പ്രതിഭകളാൽ സമ്പന്നമാണ് ഫോർട്ട് കൊച്ചി. മെഹബൂബും ഒക്കെ പാടി നടന്ന ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചി സംഭാവന നൽകിയ കലാകാരനാണ് അല്ലെങ്കിൽ അസാധ്യ പ്രതിഭയാണ്, അതുമല്ലെങ്കിൽ അസാധ്യനായ നടനാണ് ടി എസ് മുത്തയ്യ. ടി എസ് മുത്തയ്യ ഒരു കാലത്ത് മലയാള സിനിമയുടെ ഭാഗമായിരുന്നു. ആത്മസഖി, മരുമകൾ, അമ്മ, തിരമാല, ലോകനീതി, പൊൻകതിർ, ബാല്യസഖി, അവകാശി, കാലം മാറുന്നു, അനിയത്തി തുടങ്ങി നൂറിലേറെ ചിത്രങ്ങളിൽ മുത്തയ്യ വേഷമിട്ടു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അദ്ദേഹം തൻ്റെ സിഗ്നേച്ചർ ഇട്ടു. വെറും അഭിനേതാവ് മാത്രമായിരുന്നില്ല അദ്ദേഹം, നല്ല സംവിധായകനുമായിരുന്നു. വല്ലാത്ത പഹയൻ എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. മുത്തയ്യ മലയാളത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ ഒരു സൗഹൃദവും കൂടി അവിടെ വെച്ച് രൂപപ്പെട്ടു. പ്രേം നസീറുമായുള്ള ചിരകാല സൗഹൃദം, പ്രേം നസീറുമായുള്ള നിതാന്ത സൗഹൃദം. നസീറിൻ്റെ ചിത്രങ്ങളിലെല്ലാം അദ്ദേഹത്തിന് വേഷമുണ്ടായിരുന്നു, കരുത്തുറ്റ വേഷം. പ്രേം നസീറിൻ്റെ സുവർണകാലം മുത്തയ്യയുടെയും സുവർണകാലമായിരുന്നു. അദ്ദേഹത്തിന് കൈ നിറയെ ചിത്രങ്ങൾ ലഭിച്ചു. എന്നാൽ പിന്നീട് പ്രേം നസീറിൻ്റെ താര ആധിപത്യത്തിന് ഇളക്കം തട്ടിയപ്പോൾ, 80s പുതിയ തലമുറ സിനിമയെ കീഴടക്കിയപ്പോൾ, പ്രേം നസീർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി നടനെന്ന ഇമേജ് നഷ്ടപ്പെടുത്തിയപ്പോൾ മുത്തയ്യയ്ക്കും പ്രശ്നമായി മാറി. മുത്തയ്യയും മലയാള സിനിമ ലോകം മറന്നു. തമിഴിൽ അദ്ദേഹം ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും തമിഴ് സിനിമയും മാറ്റത്തിന് വിധേയമായ കാലമായിരുന്നു അത്. പുതിയ പുതിയ പ്രതിഭകൾ തമിഴ് സിനിമയിൽ മാറ്റിവയ്ക്കാൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന് തമിഴിലും തൻ്റെ ഇടം നഷ്ടപ്പെട്ടു. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ഒന്നും സമ്പാദിച്ചില്ല മുത്തയ്യ. സമ്പാദ്യമെല്ലാം പല വഴിക്ക് മുത്തയ്യ കളഞ്ഞ് കുളിച്ചു. പക്ഷേ പ്രേം നസീർ അദ്ദേഹത്തെ കൈവിട്ടില്ല. 1989 ജനുവരി 16 പ്രേം നസീറിൻ്റെ അന്ത്യം. തനിക്ക് തിരക്ക് കുറഞ്ഞപ്പോൾ, തനിക്ക് തന്നെ സിനിമാ ലോകം തഴഞ്ഞപ്പോൾ ഏകാന്തനായ പ്രേം നസീറിന് ആശ്വാസം മുത്തയ്യയായിരുന്നു. മുത്തയ്യയുടെ വീട്ടിൽ പോയി മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കുമായിരുന്നു പ്രേം നസീർ സാർ. പ്രേം നസീർ സാറും മുത്തയ്യയും തമ്മിൽ അതാണ് ബന്ധം, അതാണ് ആത്മബന്ധം. മാത്രമല്ല മുത്തയ്യയുടെ കുടുംബത്തിനായി എല്ലാ മാസവും ഒരു തുക കരുതി വച്ചിരുന്നു പ്രേം നസീർ എന്ന മനുഷ്യസ്നേഹി. 1989 ജനുവരി 16 പ്രേം നസീർ മരിക്കുന്നത് വരെ മുത്തയ്യയ്ക്ക് കൃത്യമായി പണം കൊടുക്കുമായിരുന്നു എല്ലാ മാസവും 1st. അതാണ് നസീർ, അതാണ് നസീറിൻ്റെ മനുഷ്യ സ്നേഹം, അതാണ് നസീറിൻ്റെ ഗരിമ. 1992 ഫെബ്രുവരി 12 മുത്തയ്യ ഈ ലോകം വിട്ടുപോയത്. വിട്ടുപോകുമ്പോൾ അദ്ദേഹം ദാരിദ്ര്യത്തിലായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ പറന്ന കലാകാരന്മാർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എച്ച് മെഹബൂബ് മികച്ച ഗായകനാണ്, പക്ഷേ അദ്ദേഹം അവസാനം പാടി നടന്നത് കള്ളുഷാപ്പുകളിലാണ്. കള്ളുഷാപ്പുകളിലും ചാരായ ഷാപ്പുകളിലും ഒക്കെ അദ്ദേഹം ഗാനം ആലപിച്ച് ലഹരി മോന്തി അന്ന് ജീവിതം ആസ്വദിച്ചു. മുത്തയ്യയും ഫോർട്ട് കൊച്ചിയുടെ മുത്താണ്. ഫോർട്ട് കൊച്ചി മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനയാണ് മുത്തയ്യ എന്ന നടൻ, ടി എസ് മുത്തയ്യ എന്ന നടൻ. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹത്തിനും പരാജയപ്പെട്ടു, അദ്ദേഹവും പരാജയപ്പെട്ടു ജീവിതത്തിൽ, അതാണ് സത്യം. ഒടുവിൽ പ്രേം നസീറിൻ്റെ സംരക്ഷണം, പ്രേം നസീറിൻ്റെ കരുതൽ, പ്രേം നസീറിൻ്റെ സ്നേഹം ഒക്കെയായിരുന്നു അദ്ദേഹത്തിന് അവസാനമായി ഉണ്ടായിരുന്നു.